പുത്തല്ലൂരാണിത്. ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്ന ബാർബിക്യൂ ഉണ്ടാക്കാനാണ്. ഹസ്ബൻഡിൻ്റെ വീടാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്, ബ്രദറ് പിന്നെ അതേപോലെ സിസ്റ്റർ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് കൂടാന്നുള്ളൊരിതിൽ ഞങ്ങൾ ഇതാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാർബിക്യൂ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഈ ബാർബിക്യൂ ഉണ്ടാക്കുന്ന മസാല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് തന്തൂരി മാമൂസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോൻ്റെ വൈറ്റ് കാർഡിൽ നമ്മൾ ഈ സ്ക്രീനിൽ വരും. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ വീഡിയോയ്ക്ക് പോകുന്നതാണ്. അതിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തെല്ലാം സാധനങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സെയിം മസാലയാണ് ഞാൻ ഈ ചിക്കൻ ബാർബിക്യൂവിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി വെക്കുക. ഈ എന്താണ് നല്ല ശരിക്കും നമ്മൾ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ വന്നിട്ടുണ്ട് ഈ ബാർബിക്യൂവിന്. അപ്പോൾ എല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങാണ്ട് ഈ എന്താണ് മസാലകളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊക്കെ വരും കേട്ടോ.